ഇക്കിൾ അഥവാ ഹീക്കപ്സ് മാറുന്നതിന് വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായി തന്നെ പ്രയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ മരുന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പല ആളുകളും കമൻസിൽ എഴുതി ചോദിച്ച ഒരു സംശയമാണ് ഇക്കിൾ എന്താണ് നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ കുട്ടികളിലോ മുതിർന്ന ആളുകളിലൊക്കെ ഒരുപക്ഷെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഭക്ഷണം നമ്മൾ വിശന്നിരുന്നിട്ട് പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇക്കിൾ വരാറുണ്ടോ? ഇത് ഒരുപക്ഷെ കൂടുതൽ സമയം നീണ്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വളരെയധികം പ്രയാസകരമാവുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇക്കിൾ ഉണ്ടാവാൻ കാരണം എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് ഇതേപോലെ ഇക്കിൾ അനുഭവപ്പെടാം. പിന്നെയുള്ള ഒരു ലക്ഷണമെന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് പ്രോപ്പറായ രീതിയിൽ ദഹിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള അവസ്ഥ പൊതുവെ പലരിലും കാണാറുണ്ട്. എന്നാൽ ഡൈജസ്റ്റീവ് സിസ്റ്റം ഇങ്ങനെയുള്ള ഈ ഡൈജഷൻ പ്രോപ്പർ ആവാത്തതിൻ്റെ പേരിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള ഇക്കിൾ വന്നു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത് സ്വാഭാവികമായിട്ടും അത് മാറാറുണ്ട്. എന്നാൽ 1 മണിക്കൂറിൽ കൂടുതൽ സമയം ഈ ഇക്കിൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയും നമുക്ക് നമ്മുടെ അബ്ഡമൻ പാർട്ടിൽ കൂടുതലായിട്ട് വേദനയോ അസ്വസ്ഥതയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോവേണ്ടത് വളരെ അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇക്കിൾ മാറാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ മാർഗ്ഗമാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വളരെ പ്രധാനമായിട്ട് ഈ സബ്ജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഏറ്റവും ശ്രദ്ധേയമായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. പെട്ടെന്ന് നമുക്ക് ഭക്ഷണം ദഹിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന 1-2 ഔഷധങ്ങൾ. ഒന്ന് നാരങ്ങ നീരാണ്. അതേപോലെ തന്നെ ഇഞ്ചി, അല്പം വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്. ഈ 4 ഐറ്റംസ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മരുന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇഞ്ചി കുറച്ച് ചതച്ചെടുക്കുക, അതിൽ കുറച്ച് ചെറിയൊരു കഷ്ണം 1-2 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുക്കുക, അതിൽ നാരങ്ങ നീര് ചേർത്ത് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ കഴിക്കണം. അത്യാവശ്യം എരിവും പുളിപ്പും ഒക്കെ ഉണ്ടാവും. അതങ്ങോട്ട് കഴിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ദഹനം കുറച്ചുകൂടി കാര്യക്ഷമമായ രീതിയിൽ നടക്കുകയും എന്നാൽ ഈ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് നമുക്ക് ഒരു ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഈ പറഞ്ഞ ഔഷധത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി ചായ കുടിക്കുന്നതും പുതിനയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലൊരു മാർഗ്ഗമാണ്. പിന്നെ പൊതുവേ കണ്ടുവരുന്നത് ഈ ചെറിയ കുട്ടികളോടൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇങ്ങനെയുള്ള ഇക്കിൾ വന്നു കഴിഞ്ഞാൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കണമെന്ന്. കൂടുതലായിട്ട് വെള്ളം സ്പീഡിന് കുടിച്ചിറക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ അത് വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഒരു കാരണവശാലും അത്തരത്തിൽ വെള്ളം നമ്മൾ സ്പീഡിന് കുടിക്കാൻ പാടില്ല. വളരെ സിപ്പ് ചെയ്ത് വളരെ കുറച്ച് ചെറിയ അളവിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, എംപ്റ്റി സ്റ്റൊമക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരും. അമിതമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഈ ഒരു ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തതിൻ്റെ പേരിലും ഈ പറഞ്ഞ പോലെ ഇക്കിൾ അനുഭവപ്പെടാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വളരെ ചെറിയ അളവിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മാർഗ്ഗം കൂടി ഞാൻ നിങ്ങളെ ഈ ഒരു എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ബ്രീത്തിങ് എടുത്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥ. എന്ന് വെച്ചാൽ മൂക്ക് വഴി ശ്വാസം എടുത്ത് ഹോൾഡ് ചെയ്തിട്ട് നമ്മുടെ ശ്രദ്ധ ഒന്ന് മാറ്റി പിടിക്കുന്ന രൂപത്തിലുള്ള ഒരു സംഗതിയാണ്. എക്സാമ്പിളായിട്ടുള്ള ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഉദാഹരണം ഞാനിപ്പോൾ എടുക്കുകയാണ്. ബ്രീത്തിങ് ശ്രദ്ധിച്ചോളൂ. ബ്രീത്തിങ് ഞാൻ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം മറ്റൊരു സംഗതിയിലേക്ക് ഞാൻ ശ്രദ്ധ കൊടുക്കുകയാണ്. ശ്രദ്ധ കൊടുത്തിട്ട് ആ ബ്രീത്തിങ് നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് നമ്മളത് വാ കൊണ്ട് പറയുന്ന ഒരവസ്ഥയാണ്. 100 മുതൽ ഞാൻ മുകളിലോട്ട് എണ്ണുകയാണ്. ശ്രദ്ധിച്ചോളണം. 100, 99, 98, 97, 96, 95, 94, 93, 92, 91 അവിടെ അങ്ങനെ നമ്മൾ എണ്ണി 1 വരെ എത്തുന്ന രൂപത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ശ്രദ്ധ കൊടുത്തുകൊണ്ട് എണ്ണുക. അത് റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ അവിടേക്ക് പോവുകയാണ്. ഇതൊരു എക്സാമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ബ്രീത്തിങ് എടുത്തിട്ട് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് വേണമെങ്കിൽ അതും ചെയ്യാം. എന്നുവെച്ചാൽ നമ്മുടെ മൈൻഡ് ഒന്ന് മാറ്റുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ചിന്തിച്ച് ഇരിക്കുന്ന സമയത്തായിരിക്കും ഒരു സൈക്കിൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഉള്ള മാർഗ്ഗവും ഏറ്റവും നല്ലൊരു മാർഗ്ഗം തന്നെയാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച ഇഞ്ചിയുടെയും നാരങ്ങ വെളുത്തുള്ളിയും ഉപ്പും ചേർത്തിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ആ ഒരു ഔഷധത്തിൻ്റെ പ്രയോഗവും ഏറ്റവും നല്ലത് തന്നെയാണ്. അത് 1-2 പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കും. ഇനി ഇതൊന്നും കഴിച്ചിട്ട് ഈ പറഞ്ഞ എല്ലാ സംഗതികളും ചെയ്തിട്ട് നമുക്ക് യാതൊരു മാറ്റവും വന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഹോസ്പിറ്റലിൽ പോവേണ്ടതുണ്ട്. കാരണം മറ്റെന്തോ ഒരു രോഗത്തിൻ്റെ ലക്ഷണമായിട്ടായിരിക്കും ഈ പറഞ്ഞ ഇക്കിൾ അഥവാ ഹിക്കപ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രാവർത്തികത്തിൽ കൊണ്ടുവരിക. ശ്രദ്ധയോടുകൂടി നമ്മൾ അതെല്ലാം ഒന്ന് വർക്കൗട്ട് ചെയ്യുക. ഈ വീഡിയോ ഈ ഉപകാരപ്രദമായിട്ടുള്ള കാര്യം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടയ്ക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.